എന്താണിപ്പോൾ ഇത്ര വലിയ ദേഷ്യം എന്ന് ചോദിക്കുന്നതിന് പകരം എന്താപ്പം ഇത്ര വലിയ ദേഷ്യം എന്ന് ചോദിക്കുന്നതിന് പകരം എന്താപ്പം ഇത്ര വലിയ സങ്കടം എന്നൊന്ന് ചോദിച്ചു നോക്കണ്ടോ? അതെന്താണെന്നൊന്നും അയാൾ പറയില്ല, പക്ഷെ കുറച്ചു നേരം ഇങ്ങനെ മിണ്ടാതെ നിൽക്കും നമ്മളെ ഇങ്ങനെ നോക്കിയിട്ട്. മനുഷ്യന്മാർ വളരെ കുറച്ചേ പറയുന്നുള്ളൂ. നമ്മളൊക്കെ നമ്മളെ അടുത്തിരിക്കുന്നവരെ എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് എപ്പോഴെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? നമ്മുടെ വീട്ടുകാരെ, നമ്മുടെ ഫ്രണ്ടിനെ, നമുക്ക് അത്രത്തോളം അടുത്ത് നിൽക്കുന്ന ആളുകളെ നമ്മൾ എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് എപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? മനുഷ്യനെ മനസ്സിലാക്കാനും മനുഷ്യനെ സ്നേഹിക്കാനും പഠിപ്പിക്കുന്ന പിയമ്മ ഗഫൂർ സാറിൻ്റെ ഒരു കിടിലൻ പ്രസംഗം ഒന്ന് കേട്ടു നോക്കാം. നമ്മൾ വളരെ കുറച്ചേ മനുഷ്യന്മാരെ കാണുന്നുള്ളൂ, കുറച്ചേ നമ്മൾ അറിയുന്നുള്ളൂ. കുറേ പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരാൾ നമ്മളടുത്തേക്ക് വരുമ്പോൾ പോലും അയാൾ 10% പോലും പറയുന്നില്ല എന്നാണ്, പറയാൻ കഴിയില്ല എന്ന്. 10% പോലും ഒരാൾക്ക് അയാളുടെ ഉള്ളിലുള്ളത് പറയാൻ കഴിയില്ല. ബാക്കിയൊക്കെ അയാളുടെ കണ്ണിലും സങ്കടത്തിലും താഴേക്ക് നോക്കിയുള്ള ഇരുത്തത്തിലും കരച്ചിലും പുഞ്ചിരിയിലും ദേഷ്യത്തിൽ നിന്നൊക്കെ നമ്മൾ വായിച്ചെടുക്കണം. വളരെ കുറച്ച് നമ്മൾ മനുഷ്യന്മാരെ അറിയുന്നുള്ളൂ. ഇപ്പോൾ വല്ലാതെ നമ്മുടെ മുന്നിൽ ഒരാളിങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുമ്പോഴേ, നമ്മുടെ വീട്ടിലാവാം സൗഹൃദത്തിലാവാം, ഒരാളിങ്ങനെ വല്ലാതെ ദേഷ്യപ്പെടുമ്പോഴേ അയാളടുത്ത് ചെന്നിട്ട് എന്താണ് ഇപ്പോൾ ഇത്ര വലിയ ദേഷ്യം എന്ന് ചോദിക്കുന്നതിന് പകരം എന്താപ്പം ഇത്ര വലിയ ദേഷ്യം എന്ന് ചോദിക്കുന്നതിന് പകരം എന്താപ്പം ഇത്ര വലിയ സങ്കടം എന്നൊന്ന് ചോദിച്ചു നോക്കണ്ടോ? അതെന്താണെന്നൊന്നും അയാൾ പറയില്ല, പക്ഷെ കുറച്ചു നേരം ഇങ്ങനെ മിണ്ടാതെ നിൽക്കും നമ്മളെ ഇങ്ങനെ നോക്കിയിട്ട്. മനുഷ്യന്മാർ വളരെ കുറച്ചേ പറയുന്നുള്ളൂ, ബാക്കിയൊക്കെ നമ്മൾ വായിച്ചെടുക്കേണ്ടതാ. പുറം കാഴ്ചകൾ എന്നുള്ള പേരിലുള്ള ഒരു ഷോർട്ട് ഫിലിമുണ്ട്, 20 മിനിറ്റ് എങ്ങനെ ഉള്ളൂ, മമ്മൂട്ടി അഭിനയിച്ചതാണ്. കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? ഒരു 4-5 ചെറിയ ഷോർട്ട് ഫിലിമുകളുടെ ഒരു ആന്തോളജിയിലുള്ള ഒരു മൂവിയാണ് പുറം കാഴ്ചകൾ. അതിലൊരു ബസ്സിലേക്ക് ഈ കഥാപാത്രം കയറി വരികയാണ്. ഒരാളുടെ അടുത്ത് വന്നിരിക്കുന്നു. കുറച്ച് സമയം ബസ് ഇങ്ങനെ കഴിഞ്ഞ് ബസ് യാത്ര തുടങ്ങുന്ന സമയത്ത് ആ അടുത്തിരിക്കുന്ന ആൾ ഇദ്ദേഹത്തോട് എന്തോ ചോദിക്കുന്നു. നമ്മളിപ്പോൾ എത്ര ഉയരത്തിലാണ് ഈ ബസ് ഓടിക്കൊണ്ടിരിക്കുന്നത് എന്നോ മറ്റോ ആണ് അയാൾ ചോദിച്ചത്. അതിന് ഉത്തരം പറയല്ല ഇയാൾ ചെയ്യുന്നത്, ഇയാൾ ദേഷ്യപ്പെടുക ചെയ്യുന്നത്. ആ ബസ് അതിൻ്റെ സ്റ്റോപ്പിലല്ലാത്ത സ്ഥലങ്ങളിൽ നിർത്തുമ്പോഴൊക്കെ ഇയാൾ ദേഷ്യപ്പെടുകയാണ്. ആ ബസ്സിലേക്ക് കുറച്ച് കോളേജ് കുട്ടികൾ കയറി വരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ആ പ്രായത്തിലുള്ള കുട്ടികൾ വളരെ ജോളിയായിരിക്കുമല്ലോ. അവൾ കളിക്കുന്ന തമാശ പറയുന്നുണ്ട്, ആർത്തി ചിരിക്കുന്നുണ്ട്, ഓരോരോ കാഴ്ചകൾ കാണുമ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഇതൊന്നും ഇയാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, ഇയാൾ ഭയങ്കര ദേഷ്യക്കാരൻ. വെള്ളച്ചാട്ടം കാണുന്ന സമയത്ത് ബസ് അവിടെ നിർത്താൻ പറയുന്നു കുട്ടികൾ, എന്നിട്ട് ബസ്സിൽ നിന്ന് കുട്ടികളെല്ലാം ഇറങ്ങി ആ കാഴ്ചയൊക്കെ കാണുന്നതൊന്നും ഇയാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഇയാളെല്ലാരോടും ദേഷ്യം, ഒരു ചൂടൻ. ആ ബസ് യാത്രയുടെ തന്നെ രസം കളയുന്ന അത്രയും ദേഷ്യം. ആർക്കും ഇയാളെ അക്കമഡേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. കുറേ ദൂരം കഴിഞ്ഞപ്പോഴേ ഇയാളൊരു സ്ഥലത്ത് വണ്ടി നിർത്താൻ പറഞ്ഞു. അവിടെ സ്റ്റോപ്പില്ലാത്ത സ്ഥലമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബസ്സിലുള്ളവരൊക്കെ ഇയാൾക്കെതിരെ തർക്കിച്ചു. ഇത്രയും നേരം നിങ്ങളിതല്ലേ പറഞ്ഞത്, ബസ് നിർത്തരുത് നിർത്തരുത് എന്നല്ലേ പറഞ്ഞത്, എന്നിട്ട് നിങ്ങളുടെ ആവശ്യത്തിന് വണ്ടി നിർത്തണം എന്നാണോ? വണ്ടി ഇവിടെ നിർത്തൂല എന്ന് പറഞ്ഞു ഡ്രൈവർ. ആ സമയത്ത് ഇയാൾ എഴുന്നേറ്റ് നിന്നിട്ടൊരു അലർച്ചയായിരുന്നു, നിർത്തടോ എന്ന് പറഞ്ഞിട്ട് ഡ്രൈവർക്ക് അറിയാതെ ബ്രേക്കിൽ ചവിട്ടേണ്ടി വന്ന് ബസ് നിർത്തി. ആ ബസ്സിൽ നിന്ന് അയാൾ ഇറങ്ങുന്നു. അയാൾ ഇറങ്ങിയ പാടെ കരഞ്ഞുകൊണ്ട് ഒരു സ്ത്രീ അയാളെ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നു. ആളുകളിങ്ങനെ വട്ടം കൂടി നിൽക്കുന്നൊരു വീട്ടിലേക്ക് രണ്ടാളുകളും പതുക്കെ കരഞ്ഞുകൊണ്ട് നടന്നു പോകുന്നു. പിറകെ ഒരു ആംബുലൻസ് ആ വീട് ലക്ഷ്യമാക്കി ഇങ്ങനെ വരുന്നതും കാണാം. ആ വീട്ടിലേക്ക് കയറിപ്പോകുന്ന മനുഷ്യനെ ആ ബസ്സിലുള്ള മുഴുവൻ ആളുകളും നേരിയ ഒരു കുറ്റബോധത്തോടെ നോക്കി നിൽക്കുന്നിടത്താണ് ആ ചിത്രം അവസാനിക്കുന്നത്. ചൂടൻ, ദേഷ്യക്കാരൻ എന്നത്രയും നേരം അവർ വിളിച്ച ആളുടെ ഉള്ളിൽ പൊള്ളി നിൽക്കുന്നൊരു കനലുണ്ടായിരുന്നു എന്ന് അവസാനമേ അവർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞുള്ളൂ.
നമുക്കും. മനുഷ്യരെ വളരെ കുറച്ചേ പറയുന്നുള്ളൂ, ബാക്കിയൊക്കെ നമ്മൾ വായിച്ചെടുക്കേണ്ടതാണ്. എന്താണെന്നറിയില്ല, ഈ മാസം വല്ലാത്ത വേദനയും തളർച്ചയുമുണ്ട് എന്ന് അവൾ നമ്മളോട് വന്ന് പറയുമ്പോൾ അവൾക്ക് വേണ്ടത് വേദനക്കുള്ള മരുന്നല്ല. അതായിരുന്നു എങ്കിൽ അവൾക്ക് മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. നമ്മുടെ അടുത്ത് വന്നത് എന്തിനായിരുന്നു? വേറെ എന്തിനോ ആയിരുന്നു. മനുഷ്യന്മാർ വളരെ കുറച്ചേ പറയുന്നുള്ളൂ, നമ്മൾ മനുഷ്യരെ വളരെ കുറച്ചേ അറിയുന്നുള്ളൂ. സുഭാഷ് ചന്ദ്രനെ വായിച്ചിട്ടുണ്ടോ? വായിച്ച ആളുകൾ ഉണ്ടാവാം, ഇല്ലെങ്കിൽ വായിക്കേണ്ട പുസ്തകങ്ങളാണ്. മലയാളത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ പ്രതിഭാധനരായ എഴുത്തുകാരിൽ ഒരാളാണ് സുഭാഷ് ചന്ദ്രൻ. അദ്ദേഹത്തിന് ഇപ്പോൾ 50 വയസ്സായി. 50 വയസ്സായപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട 50 ആളുകളെക്കുറിച്ച് എഴുതിയ ഒരു പുസ്തകമുണ്ട്. നല്ല രസമുള്ളൊരു പുസ്തകം. അതിലൊന്നാമതായിട്ട് പറയുന്നത് അച്ഛനെ കുറിച്ചാണ്. സുഭാഷ് ചന്ദ്രൻ. ശരിക്കും എന്താണ് ആ പേരിൻ്റെ പിന്നിൽ നിന്നറിയോ? അച്ഛൻ ഈ കുട്ടിക്കിട്ട പേര് സുരേഷ് എന്നായിരുന്നു. അങ്ങനെ സ്കൂളിൽ ചേർക്കാൻ പോയപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് സുരേഷ് വേണ്ട, എനിക്ക് സുഭാഷ് ചന്ദ്ര ബോസ് മതിയെന്ന്. കാരണം വീടിൻ്റെ പൂമുഖത്ത് കുറേ ആൾക്കാരുടെ ചിത്രം തൂക്കിയിട്ടിട്ടുണ്ട്. അതിൽ കാണാൻ നല്ല മൊഞ്ചുള്ള ഒരാളുണ്ട്, പട്ടാള വേഷമൊക്കെ ധരിച്ചിട്ടുള്ള സുമുഖനായ ഒരു ചെറുപ്പക്കാരനുണ്ട്, ഒരു ചിത്രമുണ്ട്. അയാളുടെ പേര് മതി, സുഭാഷ് ചന്ദ്ര ബോസ്. അപ്പോൾ മാഷ് പറഞ്ഞു, സുഭാഷ് ചന്ദ്രൻ മതി, ബോസൊക്കെ വലിയ കുട്ടിയാകുമ്പോൾ ആയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ കിട്ടിയ പേരാണ് സുഭാഷ് ചന്ദ്രൻ. അച്ഛനെക്കുറിച്ച് പറയുന്നത് എന്താണെന്നറിയോ? അച്ഛനൊരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികളൊക്കെ എന്താ പറയുക, മക്കൾ അച്ഛൻ്റെ കമ്പനി എന്നല്ലേ പറയുക, അല്ലേ? അപ്പൻ്റെ ഓഫീസ്, അച്ഛൻ്റെ ഓഫീസ്, ഉമ്മയുടെ ഓഫീസ് എന്നൊക്കെ അല്ലേ പറയുക. അപ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികൾ എന്താ പറയുക, അച്ഛൻ്റെ കമ്പനി, അച്ഛൻ്റെ കമ്പനി, അച്ഛൻ്റെ കമ്പനി എന്ന് എത്രയോ കാലമായിട്ട് ഇവൻ കേൾക്കുന്നുണ്ട്, ജനിച്ചത് മുതൽ കേൾക്കുന്നുണ്ട്. പക്ഷേ ഇവൻ അതുവരെ കണ്ടിട്ടില്ല, അച്ഛൻ്റെ കമ്പനി കണ്ടിട്ടില്ല. കാണാൻ അവന് വല്ലാത്ത ആഗ്രഹമുണ്ട്. 6 വയസ്സുള്ള സമയത്ത് അവന് കാണാനുള്ള കലശലായ ആഗ്രഹമുള്ളൊരു സമയത്ത് ഒരു ദിവസം അവൻ്റെ ചേട്ടൻ വന്നിട്ട് പറഞ്ഞു, നിനക്ക് അച്ഛൻ്റെ കമ്പനി കാണണ്ടേ? ആ, അച്ഛൻ്റെ കമ്പനി കാണണം, ഞാൻ നിന്നെ കൊണ്ടുപോകാം. പക്ഷേ സൈക്കിള് വാടകയ്ക്ക് എടുക്കണം, സൈക്കിള് വാടകയ്ക്ക് എടുക്കണമെങ്കിൽ 50 പൈസ വേണം. നീ അമ്മയുടെ കയ്യിൽ നിന്ന് 50 പൈസ ഒപ്പിച്ചാൽ ഞാൻ സൈക്കിള് വാടകയ്ക്ക് എടുത്തിട്ട് നിന്നെ അച്ഛൻ്റെ കമ്പനി കാണിച്ചു തരാം എന്ന് ചേട്ടൻ കൃഷ്ണൻ പറഞ്ഞു. അച്ഛൻ നല്ല കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു, അതുകൊണ്ട് സഖാവ് പി കൃഷ്ണപിള്ളയുടെ പേരിട്ടതാ, കൃഷ്ണപിള്ള. ഈ കൃഷ്ണപിള്ളയുണ്ടല്ലോ, 15 വയസ്സുള്ള കൃഷ്ണപിള്ള SSLC തോറ്റ് നിൽക്കുകയാണ്. അതുകൊണ്ട് അവൻ ചോദിച്ചാൽ അമ്മ പൈസ കൊടുക്കില്ല, അതുകൊണ്ട് അനിയനമല്ലേ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ അനുജൻ 50 പൈസയൊക്കെ ഒപ്പിച്ച് സൈക്കിളിൽ രണ്ടുപേരും അച്ഛൻ്റെ കമ്പനി കാണാൻ പോയി. കമ്പനിയിലെത്തിയ പാടെ ഈ 6 വയസ്സുള്ള സുഭാഷ് ഇല്ലേ, ഇവൻ അച്ഛന് തെരയ. ആ കമ്പനിയിൽ എവിടെയും അവൻ്റെ അച്ഛനെ കാണുന്നില്ല. കാരണം അവൻ്റെ അച്ഛൻ രാവിലെ ഇറങ്ങുമ്പോഴും വൈകിട്ട് തിരിച്ചു വരുമ്പോഴും അച്ഛൻ ഇടാറുള്ളത്, ഉടുക്കാറുള്ളത് വെളുത്ത ഷർട്ടും വെളുത്ത തുണിയുമാണ്. അതുകൊണ്ട് വെള്ളയും വെള്ളയും ഉടുത്തിട്ടുള്ള അച്ഛനെയാണ് അവൻ തിരയുന്നത്. പക്ഷെ അവിടെയുള്ള മുഴുവൻ ആളുകൾ ഉടുത്തിട്ടുള്ളത് പച്ചയും പച്ചയുമാണ്. അവരൊക്കെ മുഷിഞ്ഞ വസ്ത്രമാണ്, പെട്ടെന്ന് അഴുക്കറിയാത്ത രീതിയിലുള്ള വസ്ത്രമാണ് പച്ചയും പച്ചയും, അല്ലേ? ആ വസ്ത്രത്തിലാണ് എല്ലാവരും, ആ യൂണിഫോമിലുള്ള. അപ്പോഴാണ് ഇവൻ പറയുക, ഒരാൾ എന്നെ വന്ന് ഇങ്ങനെ തലോടി, അയാളുടെ ഒരു കൈവിരൽ മുറിഞ്ഞു പോയിരുന്നു. മുറിഞ്ഞ കൈവിരലുള്ള ഒരു കൈത്തലം എന്നെ വന്ന് പതുക്കെ ഇങ്ങനെ തലോടി. നോക്കുമ്പോൾ അച്ഛൻ കമ്പനിയുടെ മെഷീനിൽ കുടുങ്ങിയിട്ട് അച്ഛൻ്റെ ഒരു കൈവിരൽ എന്നോ മുറിഞ്ഞു പോയിട്ടുണ്ട്. നോക്കുമ്പോൾ അച്ഛൻ വെള്ളയും വെള്ളയുമല്ല, പച്ചയും പച്ചയും. അപ്പോൾ ഈ കുട്ടി നേരിയ സങ്കടത്തോടെയാണെങ്കിലും അച്ഛനോട് പറഞ്ഞു, സാധാരണ അച്ഛൻ അവന് അലൂമിനിയത്തിൻ്റെ കമ്പനിയാണ്, അവിടുന്ന് എന്തോ പൊടിയൊക്കെ കൊണ്ടുവന്ന് കൊടുക്കാറുണ്ട്, അലൂമിനിയത്തിൻ്റെ വെള്ള കളറുള്ള പൊടി. അപ്പോൾ ഇവൻ ആ കൗതുകത്തോടെ അച്ഛനോട് ചോദിച്ചു, അച്ഛ എനിക്ക് കുറച്ച് പൊടി തരുമോ, എനിക്ക് കുറച്ച് പൊടി തരുമോ? അപ്പോൾ അച്ഛൻ അവനോട് ഇരിക്കണ, കുറച്ച് അലൂമിനിയത്തിൻ്റെ പൊടി തരുമോ? അപ്പോൾ അച്ഛന് അവനോട് പറയാ, മിണ്ടരുത് മിണ്ടരുത് എന്ന് പറഞ്ഞു.
കാരണം അച്ഛൻ ആരെയോ പേടിക്കുന്നുണ്ട്. ആരെയോ പേടിക്കുന്ന ഒരച്ഛൻ അത്രയേറെ ആളുകളിൽ നിന്ന് തിരിച്ചറിയപ്പെടാതെ പോകുന്ന ഒരച്ഛൻ അത് ആ കുട്ടിയെ വല്ലാതെ സങ്കടത്തിലാഴ്ത്തി. അവനൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല, അവനങ്ങോട്ട് പോകേണ്ടില്ലായിരുന്നു എന്നാണ് തോന്നിയ. തിരിച്ച് അവൻ വരുമ്പോൾ ചേട്ടൻ്റെ സൈക്കിളിൻ്റെ പിന്നാമ്പുറത്ത് ഇരുന്നിട്ട് അവൻ രണ്ട് കാര്യങ്ങൾ തീരുമാനിച്ചു. ഒന്ന്, ആരെയും പേടിക്കുന്ന ജോലി ചെയ്യൂല എന്ന്. രണ്ട്, ആരെയും പേടിപ്പിക്കുന്ന ജോലിയും ചെയ്യൂല. പിന്നെ അവൻ ഒരു കാര്യം കൂടി തീരുമാനിച്ചു, ആയിരക്കണക്കിന് ആളുകൾ നിൽക്കുന്ന ഒരു സ്ഥലത്തും എന്നെ പ്രത്യേകമായി തിരിച്ചറിയുന്നൊരു ജോലിയെ ഞാൻ ചെയ്യൂ. പക്ഷേ ആ അച്ഛനെ കുറിച്ച് വായിച്ചപ്പോഴേ ഭയങ്കര സങ്കടമായി. ശരിക്കും അപ്പം മനസ്സിൽ വന്നത് ആരാണെന്നറിയോ? പ്രവാസികളായ അച്ഛന്മാരാ. ശരിക്കും അങ്ങനെയല്ലേ? അത്യാവശ്യ സൗകര്യങ്ങളിൽ ജീവിക്കുന്ന ആളുകളെ കുറിച്ചല്ല കേട്ടോ, അവരും കടന്നു വന്നത് ഈ സൗകര്യങ്ങളിലൂടെ ഒന്നും ആവില്ല.